ഇവിടെ അയ്യോ അതെ പോയി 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 മുകളിൽ ഇപ്പോൾ പിടിക്കും വട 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 പിള്ളേർ നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നു പറഞ്ഞില്ല ഒരു മീൻ. ആ മീനാണ് ഈ കാണുന്നത് കേട്ടോ. ആദ്യം നമ്മുടെ തവളേനെയാണ്. അവിടെ റിയാക്ഷൻ നോക്കിക്കോട്ടെ. പിട്ടോടത്ത് വഴിക്കൊരു പെട കാണാം. ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മുടെ ഗപ്പിക്കുട്ടന്മാർ ഏകദേശം മൊത്തം ഇതിലോട്ട് എത്തി. ഹലോ ഫ്രണ്ട്സ്, ഞാൻ യദു ബ്രോ. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് രാവിലെ തന്നെ നമ്മുടെ കുഞ്ഞൻ മീനുകൾക്ക് തീറ്റ കൊടുത്തിട്ടാണ് തുടങ്ങുന്നത്. അതിനൊരു റീസൺ ഉണ്ട്, ഞാനത് പറഞ്ഞു തരാം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ടാങ്കിൽ കണ്ടില്ലേ നല്ല രീതിക്ക് പ്ലാന്റുകൾ നിറഞ്ഞിട്ടുണ്ട്. പ്ലാന്റുകൾ കുറഞ്ഞാൽ നമ്മുടെ മീനുകൾക്ക് പ്രശ്നമാണ്, കൂടുതലും പ്രശ്നമാണ്. ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയിട്ടുള്ള പ്രശ്നമാണ്. ഇങ്ങനെ പ്ലാന്റുകൾ കൂടിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഫ്രീ ആയിട്ടുള്ള സ്പേസ് വളരെയധികം കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിലുള്ള പ്ലാന്റുകളൊക്കെ കുറച്ച് കട്ട് ചെയ്തിട്ട് ഇതിലത്തെ പ്ലാന്റുകളൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലുള്ള 1-2 വിഷയങ്ങൾ നമുക്ക് ഡെഡായിട്ട് കിട്ടുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കാനായിട്ട് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ കുറച്ച് ഫുഡ് അവർക്ക് ഇട്ട് കൊടുത്ത് നോക്കാം. നമ്മൾ കൊടുക്കുന്ന ഫുഡ് എന്ന് പറയുമ്പോൾ അർട്ടീമിയ ഫ്ലേക്സ് ആണ്. കണ്ടില്ലേ, അർട്ടീമിയ ഫ്ലേക്സ് കഴിക്കാനായിട്ട് മീനുകളെക്കാട്ടും കൂടുതൽ തിരക്കായിട്ട് നിൽക്കുന്ന ഒരാളുണ്ട് നമ്മുടെ മോഗ്ലി. അവൻ്റെ റിയാക്ഷൻ നോക്കിക്കോട്ടാ ഇത് മണപ്പിക്കുമ്പോൾ. കണ്ടില്ലേ, നോക്കിയേ ആക്രാന്തം കണ്ടില്ലേ. മീനിൻ്റെ തീറ്റേണ്ടതിനാണ് ഈ പൊട്ടം പൂച്ചിക്കുണ്ടല്ലോ. നമ്മൾ ക്യാറ്റ് ഫുഡ് വാങ്ങി കൊടുത്തപ്പോൾ ഒരു തുണ്ട് പോലും കഴിച്ചിട്ടില്ല. അതൊക്കെ നമ്മുടെ സിമ്പിയാണ് കഴിച്ചത്. മീനിൻ്റെ തീറ്റ തന്നെ ആയിട്ട് കണ്ടില്ലേ. എന്ത് ഇൻട്രസ്റ്റ് കണ്ടില്ലേ. തിന്നോ തരാം. നമ്മളിപ്പോൾ കണ്ടില്ലേ മീനുകൾക്ക് തീറ്റ കൊടുക്കാൻ വരുമ്പോൾ ആൾ നമ്മുടെ പിന്നാലെ കൂടും. ആൾക്കറിയാം നമ്മൾ മീന് തീറ്റ കൊടുക്കാനാണ് വരുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ഇട്ട് കൊടുത്ത് നോക്കാം. നല്ല ഇഷ്ടമുള്ള ഫുഡാണ് ഇവർക്ക്. ഒരു കളർ കൂടാനൊക്കെ നല്ലതാണ്. പിന്നെ കണ്ടില്ലേ ഈ പ്ലാന്റുകളൊക്കെ മുകളിലോട്ട് പൊന്തിയിട്ടുണ്ട്. നമ്മുടെ സാധാരണ പുല്ല് പോലെയൊക്കെ ആയിട്ടുണ്ട്. ഏകദേശം നമ്മൾ ഇതിലേക്കുള്ള മൊത്തം പ്ലാന്റ് വാങ്ങിയപ്പോൾ ഏകദേശം ഒരു 1000 രൂപ അടുത്തേക്ക് ആയിട്ടുണ്ട്. ഇതിലിപ്പോൾ കണ്ടില്ലേ ഒരു 10,000 രൂപയ്ക്കുള്ള പ്ലാന്റുകളായിട്ടുണ്ട്. അന്ന് വാങ്ങിയിട്ടുള്ള പ്ലാന്റുകളുടെ അളവ് നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ. കൂടാതെ ഈ പ്ലാന്റ് നമ്മൾ വാങ്ങുമ്പോൾ റെഡ് കളറുള്ള പ്ലാന്റ് ആയിരുന്നു. ഈ പ്ലാന്റിൻ്റെ കളർ കണ്ടില്ലേ ഒരു ഗ്രീൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ 4 മണി ചെടിയൊക്കെ അതുപോലത്തെ ലുക്കിലോട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പൂവിൻ്റെ കളറൊക്കെ ഉണ്ടല്ലേ ഒരു റോസ് കളറാണ് കേട്ടോ. ഇതിങ്ങനെ പൂവിടുന്നൊന്നും നമുക്കൊരു പിടുത്തൂരി. ഇത് കണ്ടില്ലേ പൂവൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുട്ട് കണ്ടില്ലേ ഒരുമാതിരി സ്ക്വയർ പോലെയൊക്കെ ആയിട്ട് നല്ല രസം കിട്ടും. എന്തായാലും ഇത് ശരിക്കും നമ്മളൊരു പാടത്തോട്ട് പോയിട്ടുള്ളൊരു ഫീലൊക്കെയാണ്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള മീനുകളും കൂടി ആകുമ്പോൾ വേറെ ലെവലാണ്. ഇതിൽ നിയോൺ ടട്ടറുകൾ എടുക്കുന്നുണ്ട് കേട്ടോ. അവന്മാരെ അവിടെ നിന്നും കാണാമല്ലോ. ഇതിലുണ്ട് ആൾക്കാർ. അതാ കാര്യം. അവന്മാരെ ചുറ്റടിക്കാണ്ട് പോയി എടുക്കാവും. ഉണ്ട് എന്തായാലും ഉണ്ട് എന്തായാലും ഉണ്ടാവും. ഇല്ലാണ്ടിരിക്കില്ല. അതാ കണ്ടില്ലേ ബാക്കിലാണ് ഇതിൻ്റെ. കാരണം അവർക്ക് നമ്മൾ ഫുഡ് ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കുഞ്ഞൻ മീനുകൾ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗപ്പിക്കുട്ടന്മാരാണ് കേട്ടോ. നമ്മുടെ പോണ്ടിൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള മോൺസ്റ്റർ ഫിഷുകൾ വേറെ ക്ലൈമറ്റിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഡെഡായി പോകും. ആ സമയത്താണ് കുഞ്ഞൻ മീനുകളായിട്ടുള്ള ഒട്ടും ഇമ്മ്യൂണിറ്റി പവറില്ലാത്ത നമ്മുടെ ഗപ്പികൾ നമ്മുടെ കയ്യിൽ നിന്ന് ഡെഡാവാതെ മൊത്തത്തിൽ സർവൈവ് ആവുന്നുണ്ട്. ഇതാ കണ്ടില്ലേ അവർ സർവൈവ് ആവുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കണ്ടില്ലേ ഈ മുകളിലുള്ള ഇലകൾ, അതായത് ഇത് ഏതൊരു മരമാണ് അതേതോ മരമാണ് ഒക്കെ വെവ്വേറെ മരങ്ങളാണ്. എല്ലാ മരങ്ങളുടെയും ഇലകൾ ഇതിലോട്ട് വന്ന് വീണിട്ട് കണ്ടില്ലേ. അതിൻ്റെയൊക്കെ എസൻസും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടാണോ എന്താണോ നമുക്കറിയില്ല. ഇതിലത്തെ ഗപ്പികളൊന്നും ഡെഡാവില്ല. അതിനാണ് മെയിൻ റീസൺ. പിന്നെ ഉണ്ടല്ലേ പ്ലാന്റുകളുണ്ട്. ഇതിൽ നിന്നൊക്കെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണെന്ന് പറയും, മീനുകൾക്ക് എപ്പോഴും ഇഷ്ടം നാച്ചുറൽ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ്. അതുകൊണ്ടാണ് ഇവർ ഇതിൽ ഡെഡാവാത്തതും അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് നമ്മളിപ്പോൾ ആഴ്ചയിൽ 2-3 ദിവസത്തേക്ക് ഫുഡ് കൊടുക്കുള്ളൂ. എന്നാൽ പോലും ഡെഡാവാത്തതും അവരുടെ ക്വാളിറ്റിക്കൊന്നും കുറവില്ല. കണ്ടില്ലേ ഇയറിലെ ഗപ്പികളാണ്. ഇയറിനൊന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ കുറച്ച് തീച്ചിട്ട് കൊടുത്തിട്ട് എല്ലാവരും കൊണ്ട് വിളിച്ച് വരുത്താം. ആദ്യം കുറച്ച് വേവ് ഉണ്ടാക്കും അവിടെ. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും വരട്ടോടേക്ക് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇടയ്ക്ക് വന്നു തുടങ്ങിയിട്ടാ. നമുക്ക് മെല്ലേനെ ഇട്ട് കൊടുത്ത് നോക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞാലാണ് ജഹബൊക്കെ തുടങ്ങുക കേട്ടോ. അപ്പോൾ നമ്മളിതാ തീച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മുടെ ഗപ്പിക്കുട്ടന്മാർ ഏകദേശം മൊത്തം ഇതിലോട്ട് എത്തിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. കുറേയൊക്കെ കണ്ടില്ലേ അവിടെ കിടന്ന് കറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അടിയിലുണ്ടല്ലേ പ്ലാറ്റുകളൊക്കെ വന്ന് നിന്നിട്ട് ആകെ എന്താ പറയുക വേറെ മൂടാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ണെടുക്കാനായിട്ട് തോന്നില്ല. അത് തന്നെയാണ് ഈ ടാങ്കിൻ്റെ ഒരു പ്രത്യേകത. അതിപ്പോൾ ഗപ്പികളുടെ മാത്രം ഒരു സ്പെഷ്യാലിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് കുറേ ഗപ്പികൾ ഇങ്ങനെ സ്പ്രെഡ് ആയിട്ട് എടുക്കും. ഇങ്ങനെ കുഞ്ഞു മീനുകൾ ഇങ്ങനെ തുരിതരാച്ചിട്ട് ഓടുന്നതാണല്ലേ വേറെ ലെവൽ ലുക്കായിരിക്കും. ഇവിടെ ഒരാൾ കണ്ടില്ലേ തീറ്റ കിട്ടാൻ വേണ്ടിയിട്ട് കിടന്ന് കാണിക്കണത്. തരില്ലടാ നിനക്ക് തരില്ലടാ. നോക്കി കണ്ടില്ലേ ക്യാറ്റ് ഫുഡ് കഴിക്കാത്ത പൂച്ചയാണ് ഫിഷ് ഫുഡ് കഴിക്കണത്. എന്താ പറയുക ഓരോരോ കാലത്തിൻ്റെ മാറ്റങ്ങളേ അവിടെ ഇരുന്ന് എന്തായാലും. പക്ഷെ നമ്മുടെ മോഗ്ലി പൂച്ച കണ്ടില്ലേ സുന്ദരനായിട്ടിട്ട് അവൻ ഭംഗി കണ്ടില്ലേ നല്ല ഭംഗി വെച്ചിട്ടുണ്ട് ആൾ. പിന്നെ ആളുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നാടൻ പൂച്ചകളുടെ ക്യാരക്ടറല്ല, ഒരുമാതിരി പേർഷ്യൻ ക്യാറ്റുകളുടെ ക്യാരക്ടറാണ്. നമ്മൾ എത്ര നേരം എടുത്താലും ആൾക്കൊരു കുഴപ്പമില്ല. അതുപോലെ തന്നെ എപ്പോഴും നമ്മുടെ ഒപ്പം ഇങ്ങോട്ട് നടക്കുക. ഈ പ്രായത്തിൽ അയ്യോ നമ്മുടെ ഗ്ലാസ് ടാങ്ക്
ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കണം. പക്ഷേ നമുക്ക് വേറൊരു പണി കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇപ്പോൾ തന്നെ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ നാട്ടിൽ വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വെള്ളം കാര്യങ്ങളൊക്കെ എന്താ പറയുക, മോട്ടറും കാര്യങ്ങളൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് പൈപ്പ് കണക്ഷനിൽ നിന്ന് വെള്ളം കാര്യങ്ങളൊക്കെ വരൽ കുറവാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഫിഷുകളുടെ വാട്ടറൊക്കെ ചേഞ്ച് ചെയ്യാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ അത് എല്ലാവർക്കും കൂടിയിട്ടുള്ള ചതിയായിരിക്കും. അതുകൊണ്ട് നമ്മൾ മൊത്തത്തിൽ വാട്ടർ ചേഞ്ച് കാര്യങ്ങളൊന്നും കൊടുക്കാറുമില്ല, അതുപോലെ തന്നെ ഇതൊന്നും ക്ലീൻ ചെയ്യാറുമില്ല. അപ്പോൾ അതിൻ്റെ എന്തായാലും സെറ്റ് ആയതിനു ശേഷം മാത്രം നമ്മളൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ സിംബേനെ അവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ അവൻ ഞാൻ അടുത്ത് പോയിട്ട് കാട്ടിത്തരാളെ. ഏയ് ഷിംബ ഇങ്ങ വാടാ, ഏയ് ഷിംബറാജ് ഇങ്ങ വാടാ. സിംബേനെ എന്തിനാണെന്ന് പറയും ഗൈസ് കെട്ടിയിട്ടുള്ളത്. ഇവനെ പുറത്തേക്ക് ഓടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലോട്ട് വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകൾക്ക്. അതുകൊണ്ടാണ് കെട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ എന്തുട്ടാ പറയുക, ഈ കാക്ക ചത്ത കാക്ക, അതുപോലെ തന്നെ കുയിലേ കുരുവി, ഇതൊക്കെ ചത്തിട്ടുള്ളതിനൊക്കെ ആളെടുത്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആളെ കെട്ടിയിട്ടുള്ളത് കേട്ടോ. അനുസരണക്കേടൊന്നുമില്ല ആൾക്ക്, ആൾ നല്ല കുട്ടി തന്നെയാണ്. വീഡിയോ എടുക്കാനായിട്ട് നമ്മുടെ ഒപ്പം വലിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നമുക്ക് സഹിക്കുന്നില്ല. അപ്പോൾ അത് നിർത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുക വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളാം കേട്ടോ. നമ്മുടെ സിംബുട്ടൻ ഇവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ അത് ഞാൻ കാട്ടിത്തരാം. ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സുകളിലൊക്കെ ഏതൊക്കെ മീനുകളാണ് കിടക്കുന്നത് നോക്കലാണ്. ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിൽ ആരൊക്കെ എടുക്കുന്നത് നമുക്കറിയാം കേട്ടോ. നമ്മുടെ ചോട്ട് ഗൗരാമി, മോട്ട് ഗൗരാമി, നമ്മുടെ പീക്കോക്ക് ബാസ്, സെനഗൽ, ഷാർക്ക്, അവന്മാർ ഇതിലൊക്കെ തന്നെ ഉണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നു. നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ വെള്ളത്തിൻ്റെ അവസ്ഥ ഉണ്ടല്ലേ, ആൽഗെ പിടിച്ചിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വാട്ടർ ചേഞ്ചും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നേരത്തെ പറഞ്ഞില്ലേ വെള്ളത്തിൻ്റെ പ്രശ്നം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ കാണുന്ന ടാങ്കുകളിലുള്ള മീനുകളൊക്കെ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇടാൻ പോകുന്നത് ചെയ്ത് ടാങ്കിലേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിലോട്ടാണ് കേട്ടോ. ആ വെള്ളത്തിനൊരു കേടുവില്ല. കാരണം നമ്മുടെ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷിനും ജസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ അവനെ നമ്മുടെ മോൺസർ ഫിഷ് ടാങ്കിലോട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അത് മാത്രമാണ് നമ്മൾ ഈ കാണുന്ന വെള്ളത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നും ആ വെള്ളത്തിന് പറ്റിയിട്ടുമില്ല, വേറെ കെമിക്കൽ റിയാക്ഷനും ആ വെള്ളത്തിൽ നടന്നിട്ടുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ആ അറ്റത്ത് തന്നെ തുടങ്ങാം. ഈ അറ്റത്തെ ടാങ്കിൽ ആരൊക്കെ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരു കാര്യം മാത്രമാണ്. ബാക്കിയുള്ള കല്ലടകളിലൊക്കെ നമ്മൾ അരാപ്പേമി അലിഗേറ്റർ റത്താക്കിയിട്ടാ മരയിലുണ്ട്. വെള്ളം ആൽഗെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആൽഗെ മാറാനായിട്ട് ആ കാണുന്ന വാട്ടർ കേബേജിലുണ്ടല്ലേ, അതൊക്കെ ഒന്ന് സ്പ്രെഡായിട്ട് വേണം ഇനിയിലത്തെ വെള്ളത്തിൻ്റെ ആൽഗയും കാര്യങ്ങളൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ടാ. സ്പ്രെഡായി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ആൽഗ കുറയും. അത് നമുക്ക് അനുഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് മെല്ലേനെ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സ് ആൽഗ എടുക്കണം നോക്കാം. പോന്നിട്ട് ആദ്യം നമുക്ക് എന്നിട്ട് ഇതിനേറ്റ് മാറ്റാം. ഡബിൾ പ്രൊട്ടക്ഷനൊക്കെയാണ് നമ്മുടെ കരിക്ക് കൊടുത്തിട്ടുള്ളത്. അരാപ്പേമിക്ക് അത്ര പ്രൊട്ടക്ഷൻ നമ്മൾ കൊടുത്തിട്ടില്ല. നമുക്ക് മെല്ലേനെ കോരി നോക്കാം. നമ്മുടെ മോഗിൽ മിക്കവാറും അരാപ്പേമിക്ക് അറിയാമെന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ കിടന്ന് ചാടി കളിക്കുന്നുണ്ട് ഒരു മുട്ടുള്ള പോലെ. കരിവാ കരിവാ കരിവാ. ഫസ്റ്റ് അറ്റംപ്റ്റിൽ നമുക്ക് കിട്ടിയിട്ടില്ല. സെക്കൻഡ് അറ്റംപ്റ്റിൽ കാരി കിട്ടി ഗായ്സ്. ഇതാണ് നമ്മുടെ കാരി കേട്ടോ, വെള്ളക്കാരി. കാരിയുടെ കളർ കണ്ടില്ലേ, ഒരുമാതിരി വെള്ള കളറാണ് കേട്ടോ. അവനതാ നമ്മളിതാ ബേസിനിലോട്ട് മാറ്റിയാണ് കേട്ടോ. അവന് മാറ്റിയിട്ടുണ്ട്. എൻ്റെ അമ്മ ഇട്ട വഴിക്ക് അവൻ്റെ ഓട്ടം നോക്കിയേ, എന്താ സ്പീഡ് കണ്ടില്ലേ. ഡാ കരിക്കുട്ട, ഇവന് ഇഞ്ചുറി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ഇങ്ങനെയാണ് ഒരു കുളത്തിൽ നിന്ന് നമ്മളൊരു ട്രാപ്പ് വെച്ചിട്ട് ഒരു കാര്യം പിടിക്കുക. ആ ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കേണ്ടത്. നമ്മൾ ഇവനെ പിടിച്ചിട്ട് ചൂണ്ടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ്. പക്ഷെ അവൻ ഡെഡ് ആയിട്ടില്ല, സർവൈവ് ആയിട്ടുണ്ട്. നമ്മുടെ ഗുഡ് ബോയ്. ഇത് മെയിലാന്ന് തോന്നിട്ടാ. ഫീമെയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബെല്ലിൽ എഗ്ഗും കാര്യങ്ങളൊക്കെ കാണണം. ഇത് ഫീമെയിലല്ല, ഇത് മെയിലാണ്. പിന്നെ വേറൊരു ക്യാറ്റ് ഫിഷും കൂടി കിടക്കുന്നുണ്ട്. അവനെവിടെ കിടക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓടിൻ്റെ ഫിഷ് ടാങ്കിലാണ്. ഇതാണ് നമ്മുടെ ഓടിൻ്റെ ഫിഷ് ടാങ്ക് കിട്ടുക. അപ്പോൾ ഇതിൽ നമുക്ക് എടുക്കുന്നുണ്ട്. ഇവനെങ്ങനെ കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൽ ഫിഷും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് വിചാരിച്ചതാണ്. നമ്മൾ റെഡ് ടൈലിനെ മാറ്റിയപ്പോൾ അതിൽ എല്ലാത്തിനും പിടിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുന്നേ കുറച്ച് റെഡ് ടൈലിന് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മൊത്തം പിടിച്ചെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇവരിനൊക്കെ കാട്ടി തന്നപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ കാണുന്ന ടാങ്കിലോട്ട് നോക്കിയതാണ്. അപ്പോഴാണ് ഇവൻ്റെ കൊമ്പൻ മീശ നമ്മൾ കണ്ടത് കേട്ടോ. കണ്ടില്ലേ, ഇലയുടെ അടിയിൽ മീശ കാണുന്നത്, ഇലയുടെ അടിയിൽ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് മെല്ലേനെ അവനെ കയ്യോണ്ട് പിടിക്കാൻ പറ്റുമെന്ന് പൂണവൻ. എടാ ഒമ്പോ എന്ത് ക്യൂട്ടാന്ന് നോക്കി കാണാൻ. വാടാ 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 വാടാ. നമ്മുടെ റെട്ടയിലിനൊക്കെ എന്ത് ഭംഗിയാണ് അതിനായിട്ട്. ഒമ്പോ കാണുമ്പോൾ കൊഞ്ചിക്കാൻ തോന്നുക. അത്ര ലുക്കാണ് കേട്ടോ. കണ്ടേ നമ്മുടെ മോഗിയുടെ ചൈല് ചെറുതായിട്ട് നോക്കി. നമ്മുടെ ഓയ്യോ അതെ പോയി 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 മോഗിൽ ഇപ്പോൾ പിടിക്കും. വാടാ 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 വാടാ. കൈ കുത്തും കിട്ടി. നമ്മുടെ മോഗിലിയുടെ ചെറിയ ചൈൻ്റെ കിട്ടാം നമ്മുടെ മീൻ. അപ്പോൾ നമ്മുടെ ഡാൽമിനേഷൻ ക്യാറ്റ് ഫിഷിന് നമ്മൾ ഇതിലോട്ട് മാറ്റിയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ 2 ക്യാറ്റ് ഫിഷുകളായിട്ടുണ്ട്. ഇവർ ഒരേ കാറ്റഗറിയിലുള്ള ആൾക്കാരെ കണ്ട് അങ്ങോട്ടും കൊണ്ട് ഫൈറ്റൊന്നും ചെയ്യില്ല. എൻ്റെ കൈമ ചെറിയൊരു കുത്ത് കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. ബ്ലഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കുഴപ്പമില്ല, കുറച്ച് ബ്ലഡൊക്കെ നല്ലതാണ് ശുഭകാര്യങ്ങൾ ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് ഇവിടേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ഇവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ ഈ ടാങ്കിലൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ലല്ലോ. ഇതിലുണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം ഇതിൽ പാടത്തിമിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്നാലും നമുക്ക് ട്രൈ നോക്കാം. പക്ഷേ നമ്മുടെ സിംബ നമുക്ക് നല്ല പണി തന്നു ഗൈസ്. കണ്ടില്ലേ, ഈ ഓട്ടയിൽ കൂടെ വലിയ മീനുകൾ അല്ലെങ്കിൽ ചെറിയ മീനുകളൊക്കെ ഇപ്പോൾ ഇടാച്ചെങ്കിൽ സുഖമായിട്ട് വേണ്ടി പറ്റും. നമുക്ക് എന്നാൽ ജസ്റ്റ് ട്രൈ ചെയ്യാം. നമ്മുടെ കാര്യം കിട്ടിയതല്ലേ, ഇത്രയും വലിയ കാര്യം പിടിച്ച് നമ്മൾ വെച്ചിട്ട് പിന്നെയാണോ ഗപ്പി ഗപ്പി ഗപ്പി. ഇതെങ്ങനെ നല്ല സൈസുള്ള ഗപ്പിയാടാ. ഇതെങ്ങനെയും വന്ന് നമ്മുടെ കല്യാമ്പതി ഗപ്പിയാലോ. പുളി പച്ച കളറുള്ള ഗപ്പി. ഇതെന്തായാലും വേറെ ലെവലായി കഴിഞ്ഞിട്ടാ. അപ്പം ഇതിൽ ഒരു മെയിലും ഫീമെയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, ഒരു മെയില് ഒരു ഫീമെയില്.
കുട്ടികളുണ്ടോയെന്ന് അറിയില്ല. നമുക്ക് എന്തായാലും ഇവരെ പിടിച്ചിട്ട് ഇവരുടെ ടാങ്കിലോട്ട് നമുക്ക് മാറ്റാം. കണ്ടില്ലേ, ഇത് നമ്മുടെ നെല്ലിയാമ്പതി ഗപ്പി ടാങ്കാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് നെല്ലിയാമ്പതി ഗപ്പികളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ മാത്രം പിടിച്ചിട്ട് നമുക്ക് മാറ്റാം. കാരണം ഇതിൽ വേറെ ഇൻസെക്റ്റുകളും ഞങ്ങൾക്ക് എടുക്കുന്നുണ്ട്. വാടാ, ഇത് ബ്രീഡാ പറയുന്നുണ്ട്. നോക്കിയാൽ വയറൊക്കെ നോക്കിയേ. അയ്യോ, അവളതിലേക്ക് പോയിട്ടുണ്ട്. മെയിൽ കണ്ടില്ലേ, ഇതിൻ്റെ ടോപ്പ് വ്യൂ അല്ല ഇതിൻ്റെ ലുക്ക് കണ്ടില്ലേ. സൈഡ് വ്യൂ നോക്കിയേ, ഒരുമാതിരി മഴവില്ല് പോലെ. ഇതാണ് ഗപ്പിയുടെ പ്രത്യേകത. അവനും പോയിട്ടുണ്ട്. അവനധികം കേട്ടിട്ടുണ്ട്, പറ്റിയില്ല. അപ്പോൾ എന്തായാലും അത് നല്ല എക്സ്പീരിയൻസ് ആയി. മീനില്ലാന്ന് വിചാരിച്ച ടാങ്കാണ്, ഇതാണ് ഇതിന് കിട്ടിയത് കേട്ടോ. എന്തായാലും അത് വേറെ ബൈ ബൈ. ഇതിനടുത്ത് പോലെ നമുക്ക് നോക്കാം. ഇല്ല അല്ലേ, 2 ഉണ്ടായിരുന്നുള്ളൂ കൊണ്ട്. എന്തായാലും ഇവിടുത്തെ വെള്ളം നമ്മളിപ്പോൾ കളയില്ല. കാരണം വെള്ളം കളഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നിറയ്ക്കാനായിട്ട് വേറെ വെള്ളമില്ല. അതാണ് അവസ്ഥ. ഇല്ല, ആ 2 ഉള്ളൂ. കാരണം ആ 2 ബ്രീഡായിട്ടുള്ള കുട്ടികളെ ഇതിലുള്ള നമ്മുടെ തുമ്പികളുടെ ലാസ്റ്റൊക്കെ പിടിച്ച് കഴിച്ചെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇതിനെ എൻ്റെ ഓർമ്മയിൽ ഞാൻ ഇട്ടിട്ടില്ല, അവൻ്റെ ഓർമ്മയിൽ ഇട്ടിട്ടില്ല. പക്ഷേ എപ്പോഴെങ്കിലും കിട്ടതായിരിക്കും. നമ്മളല്ലാണ്ട് വേറെ ആരും ഇടാനില്ല. എന്നാലും നമ്മൾ തന്നെ ഇട്ടിട്ടുള്ളതായിരിക്കും. പിന്നെ ഇതിലെന്ന് പറയുമ്പോൾ കുറച്ച് വാട്ടർ കേബേജും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് വലിയ പണിയില്ല. ഈ നെറ്റിൻ്റെ മുകളിലായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നെറ്റ് ഇങ്ങോട്ട് മാറ്റിയാൽ മതി. വാട്ടർ കേബേജിൻ്റെ ശല്യമാണ് ഇപ്പോൾ. മുന്നേ ഒരു വാട്ടർ കേബേജ് പിടിച്ചിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ടല്ലേ, വാട്ടർ കേബേജ് എങ്ങനെ ഇട്ടാലും ഭയങ്കര വലിയ സൈസാണ്. വരാൻ പ്രൈമറി ടാങ്കിലത്തൊക്കെ വാട്ടർ കേബേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സൈസാണ്. നമുക്ക് മെല്ലെ ഒന്ന് കോരി നോക്കാം. ഇതിലാരാന്ന്? ഇതിലേക്ക് തോന്നുന്നു പാടത്തുള്ള മീനാണെന്നാണ് അല്ലേ. ഓ, ഷിമ്പ് ഒമ്പോ എഗ്ഗൾ ഷിമ്പിടാ. എഗ്ഗൾ ഷിമ്പ് നോക്കി പൊളി. അപ്പം ഇതിനെ നമ്മുടെ വേറെ മീനുള്ള പെടണ്ട. എഗ്ഗ് ഉണ്ട് ഇവൾക്ക്, കണ്ടില്ലേ, നല്ല രീതിക്ക് എഗ്ഗ് ഉണ്ട്. അപ്പോൾ എഗ്ഗ് വന്നിട്ടുള്ളതുകൊണ്ട് എന്താ നമ്മൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലോട്ടന്നെ വിടാം അല്ലേ. ഇതിൽ ഷിമ്പ് മാത്രമേ മെയിനായിട്ട് ഇപ്പോൾ കാണാളോ. കണ്ടില്ലേ, നോക്കിയാൽ ഷിമ്പാണ്, നല്ലോണം ഷിമ്പുണ്ട്. നമ്മുടെ നാടൻ ഷിമ്പാണ് കേട്ടോ. അപ്പോൾ ഇവരെ നമുക്ക് ബ്രീഡ് ചെയ്യിപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നാടൻ മീനുകളൊന്നും ബ്രീഡ് ആവട്ടെ അല്ലേ. അപ്പോൾ ഇവരെ നമുക്ക് അതിലോട്ട് വിടാം. നല്ലൊരു കോലോണി കോരി നോക്കാം, ഒരു സാറ്റിസ്ഫാക്ഷൻ വേണ്ടിയിട്ട്. മീനുള്ള എങ്ങനെ കിട്ടിയാലേ. അപ്പോൾ എന്തായാലും ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്ത് കിട്ടണം. ഐഡിയ കിട്ടി. എന്താണെന്ന് വെച്ചാൽ മീനുകളുണ്ട് അതിൽ. മീനുകളുണ്ടെങ്കിൽ നമ്മുടെ പീക്കോക്ക് ബാസിനോട് കയറുന്നു. മീനുകളില്ലാട്ടാ ഗൈസ്, മൊത്തം മറ്റേ സാധനങ്ങളാണ്, ഷിമ്പുകളാണ്. ആറിലാറില് വന്നേ നീങ്ങിട്ട് വന്നേ. നിനക്കുള്ള ആൾ ഇവിടെ ഉണ്ട്. നമ്മുടെ പീക്കോക്ക് ബാസ് അല്ല, നമ്മുടെ ചേറാൻ എടുക്കുന്നത് ഈ കാണുന്ന ടാങ്കിലാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ടാങ്കിൽ നല്ല അപ്ഗ്രേഡ് ആയിട്ടുണ്ട്. ഇപ്പം പെട്ടെന്ന് സൈസ് വെച്ച് വരുന്നുണ്ട്. ഞങ്ങളുടെ പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈസായിട്ട് നമ്മുടെ അരോണയോടൊപ്പം എങ്ങനെയും മിങ്കിളാക്കിക്കുക. നമുക്ക് മെല്ലേനെ ഇതിട്ട് കൊടുത്ത് നോക്കാം. എവിടെ വേൻ കാണല്ലോ ആളെ. മോനെ വാടാ, നമുക്ക് എന്തായാലും ഇട്ട് കൊടുത്ത് നോക്കാം. അവൻ ചിലപ്പോൾ ഒന്ന് അടിക്ക് നോക്കി ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. എവിടെ വേൻ? അവയിലുണ്ട് കേട്ടോ, പക്ഷെ ഇപ്പോൾ കാണാനായിട്ടില്ല. നേരത്തെ കൂടെ നിൽക്കുന്നുണ്ട്. അവനെ കാണാൻ നല്ല ഭംഗിയായിട്ടാണ്. നാടൻ മീനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഹാൻഡ് ഫീഡും കാര്യങ്ങളൊക്കെ ഏകദേശം എടുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് കിട്ടില്ല, പക്ഷെ എല്ലാ സമയത്തൊക്കെ ഹാൻഡ് ഫീഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് അവൻ ചെറിയ രീതിയിൽ. അപ്പോൾ ഈ ടാങ്കിൽ നമ്മൾ ഉണ്ടല്ലേ, നമ്മുടെ ഷിമ്പാണ് എടുക്കുന്നത് കേട്ടോ. അയ്യോ, ആൽബിനെ ട്വിസ്റ്റ് ചാടിയ മീശ. ഈ മീശ വെച്ചിട്ടാണ് അവൻ നമ്മൾ കണ്ടുപിടിക്കണത്. ഇതല്ലേ അടുത്ത മീശക്കാരൻ അവിടെ ഒന്ന് നോക്കുന്നുണ്ട്. മീശക്കാരൻ നമ്മുടെ അടുത്ത ടാങ്ക് എന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ. ഇതിലാരാണ് ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്ക് ഒരു പിടുത്തില്ല. ഓസ്കാർ ഉണ്ട്, അത് വേറെ കാര്യം. അത് നമുക്ക് നോക്കാം. വെള്ളമൊക്കെ ആകെ ഡാമേജ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കാൻ പറ്റിയിട്ടുള്ള കാര്യം പറയാം, സത്യം പറയാം. എനിക്കായാലും വയ്യാതൊക്കെയായിട്ട് ആകെ പ്രശ്നമാണ്. അതാണ് നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ ഇപ്പോൾ നല്ല രീതിക്ക് കുറയണത്. പാട മോനെ, എല്ലാത്തിനും ഞാൻ പിടിക്കും. ഇതിലത്തെ ഓസ്കാറൊക്കെ ആണെങ്കിൽ ഓരോ ഓസ്കാർ അങ്ങോട്ട് ഉള്ളോട്ടേ. ബാക്കിയുള്ളതിനൊക്കെ നമ്മുടെ പിള്ളേർ അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഓസ്കാർ ഒന്നല്ല, ഇത് നമ്മുടെ നാടൻ ഓസ്കാർ. കണ്ടില്ലേ, നാടൻ ഓസ്കാറാണ് കേട്ടോ. നാടൻ ഓസ്കാർ കണ്ടില്ല, അവൻ്റെ കൊമ്പൊക്കെ നോക്കി, എന്താ സൈസ് നോക്കി, പൊളി. ഇപ്പം നമുക്ക് മെല്ലേനെ ഇതിനെ കൊണ്ടുപോയിട്ട് ഇതിലോട്ട് വിടാം. അയ്യോ, നാടൻ ഓസ്കാറേ പോവല്ലേ. നമ്മൾ കുറേ കാലമായി ചൂണ്ടിട്ട് മീനൊക്കെ പിടിച്ചിട്ടിട്ട്, അതുകൊണ്ട് നമ്മുടെ കയ്യിൽ മീൻ ഹോൾഡായിട്ട് നിൽക്കുന്നില്ല. ഇപ്പോൾ ഇവൻ കണ്ടില്ലേ, ഇവനും നമ്മൾ ചൂണ്ടിട്ട് പിടിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അവന് ഇഞ്ചറിയോ കാര്യങ്ങളൊന്നും നിലവിലില്ല. ഇപ്പോൾ ഇവൻ ഇതിലോട്ട് പൊക്കോ, അവൻ്റെ പുതിയ വീട്. ഇതിലത്തെ വെള്ളം എന്തായാലും ക്ലിയർ ആണ്. അപ്പോൾ നമ്മുടെ നെറ്റ് ഇതിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. നെറ്റ് അവിടെ ഇതാണ് ഒരു മീൻ ഡെഡ് എടുക്കുന്നു ഗായ്സ്. നമ്മുടെ ഒരു അയ്യോ ഏതാ മീൻ ഡെഡ് ആയത്? ഓസ്കാറാണോ? ഓസ്കാർ സാഡായില്ലോ. എടുക്കണൂടാ, ഷിറ്റായി. നമ്മുടെ ഓസ്കാർ അവൻ ഡെഡ് ആയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുഴിച്ചിടാം. അപ്പോൾ അവൻ തൽക്കാലം ഇവിടെ എടുക്കട്ടെ. സത്യം പറയാമല്ലോ, നമുക്ക് നോക്കാൻ പറ്റാണ്ട് ഞാൻ ഡെഡ് ആയിട്ടില്ല. നമ്മൾ കൊടുത്തു, നമ്മുടെ പിള്ളേരൊക്കെ വരുമ്പോൾ നമ്മൾ പട്ടണ മീനുകളൊക്കെ കൊടുത്തു വീടിനൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ക്ലൈമറ്റിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമുക്ക് ശരിക്കും കെയർ ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. പിന്നെ വെള്ളത്തിൻ്റെ ലഭ്യത കൊണ്ടൊക്കെയാണ് വാട്ടറും ചേഞ്ച് ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. പിന്നെ എന്തായാലും നല്ല രീതിക്ക് വാട്ടറൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ സെറ്റാക്കുന്നതായിരിക്കും കേട്ടോ. ഒന്നുകൂടി പോയി നോക്കാം. അങ്ങനെ ഒരു ഓസ്കാറിന് കിട്ടിയാലോ. ഉണ്ടാവാ ഇച്ചിരി ഉപകാരമില്ലേ ഓസ്കാറേ? ഉണ്ടെങ്കിൽ വാടാ.
ഇല്ലാട്ടാ, ഇതിൽ മീനുകളൊന്നുമില്ല. പിന്നെ ഇതിൽ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല ആരൊക്കെ എടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെല്ലിയാമ്പതി ഗപ്പിക്കുട്ടന്മാരാണ്. ഇവർക്കും കുറച്ച് തീറ്റ കൊടുത്ത് വയ്ക്കാമല്ലോ. നമ്മുടെ പ്രിൻസിയും കൊടുക്കാട്ടോ അവന്മാർക്ക്. അവന്മാർക്ക് കുറച്ചും കുഞ്ഞുങ്ങളല്ലേ പ്രിൻസിൻ. നമ്മുടെ അതിലൊരു 3-4 വെറൈറ്റി തീറ്റകളുണ്ട് കേട്ടോ. അതൊക്കെയാണ് അവന്മാർക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മാറ്റി മാറ്റി കൊടുക്കണത്. ഇതാ നമുക്ക് കൊടുക്കാൻ പോവാം. വാടാ, വായ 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 എല്ലാവരും വായോ. പഠിച്ച പണി 18 നോക്കിയിട്ടും അവന്മാർ മുകളിലോട്ട് വരുന്നില്ല കേട്ടോ. കാരണം അവന്മാർക്ക് പേടി കൂടുതലാണ്. നമ്മൾ അടുത്ത് നിൽക്കുമ്പോൾ അവരങ്ങനെ വരില്ല. നമ്മൾ ഇവനെ നല്ല രീതിക്ക് ടേമിഡ് ആക്കിയിട്ടുമില്ല. അത് വേറൊരു കാരണം. പിന്നെ വേറൊരു കാര്യം എന്നുണ്ടെങ്കിൽ അതിലൊരു തവള എടുക്കുന്നുണ്ട്. നമുക്ക് അവനെ പിടിച്ചിട്ട് നമ്മുടെ അരോണയ്ക്കൊന്ന് കൊടുത്തിട്ട് കിട്ടില്ല സ്ട്രൈക്ക് ഉണ്ടല്ലോ, അതെന്തായാലും പൊളിയായിരിക്കും. അവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല മാക്രാച്ചി തവളയാണ്. നമ്മുടെ ഗപ്പികളൊക്കെ കഴിച്ച് വീർത്തിരിക്കണം. നമ്മളതിനെ ഇക്കണ്ട ദിവസം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ വീഡിയോ ഇടുന്ന സമയത്താണ് കണ്ടത്. അപ്പോൾ എന്തായാലും നമ്മൾ വേറെ വിടാണ്ട് ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ നെല്ലിയാമ്പതി ഗപ്പികൾ നമ്മൾ ബാക്കിയുള്ള കഷ്ടപ്പെട്ട് നെല്ലിയാമ്പതിയും ചോന്ന് കൊടുത്ത് ഇത്ര ദൂരം ആ ഗപ്പിനെയാണ് അവൻ കഴിക്കണത്. നമ്മളതെ ഒറ്റ കൊരലയിലാണ് പിടിക്കണം. പാടുണ്ണിയെ ചേട്ടൻ ഗപ്പി വിടണ്ട. ഇപ്പോൾ നമുക്ക് കൈ കൊണ്ട് പിടിക്കാൻ നോക്കാം അല്ലേ? കയ്യോ അയ്യോ പൂവല്ലേ ഞാൻ കൈ കൊണ്ട് പിടിക്കാം. വളർന്നിട്ട് ചെറിയ പേടിയുണ്ട്. കാരണം പണ്ട് തവളകളിനൊക്കെ പിടിക്കാക്ക് ഭയങ്കര പേടിയാണ്. എവിടെ അത്? ഓ ഇല്ല പോയിട്ടില്ല. കിട്ടാ അവിടെ എടുക്കാം. പച്ചളറയില്ലേ തവളനെ പിടിക്കാനൊക്കെ കാണുന്നത്. എനിക്ക് പിടിക്കാൻ പേടിനായിട്ടില്ല, പക്ഷെ നല്ലൊരു പേടി. അയ്യോ എൻ്റെ നാണക്കേടായി. പൂവല്ല തവളെ, നീ പിടിക്കുക അങ്ങനെ വെച്ചാ. നമ്മുടെ അനിയനെ പറയുന്നുണ്ട് കേട്ടാ. അവൻ എന്നായിട്ടും തൈണ്ടെന്നാണ് പറയുന്നത്. മിക്കവാറും അതവൾ എന്നെ കളയാനുള്ള സാധ്യതകളോടെ കണ്ട് പറഞ്ഞുള്ള കളയുന്നത്. ഓടിച്ചോ പിടിച്ചാ, കാലും പിടിച്ചോ. ലോക്കാക്കിയ നമ്മുടെ തവളനെ പിടിച്ചിട്ടുണ്ട് കേട്ടാ. തവളനെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ മെല്ലേനെ കൊണ്ടുപോയിട്ട് നമ്മുടെ അരോണക്കുട്ടിന് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടാ. കൊടുത്തോ നമ്മൾ അരോണയ്ക്ക് കൊടുക്കാൻ നമ്മൾ ധാരണ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തവളേനെയാണ്. അവിടെ റിയാക്ഷൻ നോക്കിക്കോട്ടെ. പിട്ടോടത്ത് വഴിക്കൊരു പെട കാണാം. ആ അടിപൊളി. തവളനെ കളയലടാ അരോണ. കിട്ടാ അരോണ. കഴിച്ചോ നോക്കി. ഇട്ടെടുത്തോ. അയ്യോ അരോണാട്ടാ. ഇനി ടാങ്ക് മേറ്റ് ആവും. ഇതിൽ കുറെ പരലും കുട്ടികളൊക്കെ ഈ ചണ്ടികടിയിലൊക്കെ ഇട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവനൊരു പുതിയ ടാങ്ക് മേറ്റിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആളും തന്നെ ഹാപ്പി ആയിട്ടുണ്ട് കേട്ടാ. അരോണേ ടാങ്ക് മേറ്റിന് കിട്ടിയ സന്തോഷമായില്ലേ? തൽക്കാലം അവിടെ കിടക്കുക കേട്ടാ. നമുക്ക് മെല്ലേനെ ഇതിങ്ങനെ മൂടി വയ്ക്കാം. എന്നിട്ട് നമ്മുടെ ബാക്കിയുള്ള പരിപാടികൾ നോക്കാം. നമ്മുടെ അരോണയ്ക്ക് തവളേനെ കൊടുക്കുന്ന കാര്യം ശരിക്കും ഫെയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേർ നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നു പറഞ്ഞില്ലേ ഒരു മീൻ. ആ മീനാണ് ഈ കാണുന്നത് കേട്ടോ. ആ മീൻ നമ്മൾ മെല്ലേനെ പൊന്തിച്ച് നോക്കാനായിട്ട് പോവാണ്. ഇത് കണ്ടില്ലേ, നല്ല സൈസുള്ളൊരു ഡാലിമിനേഷൻ ക്യാറ്റ് ഫിഷാണ് കേട്ടോ. ഏകദേശം ഒരു 5 ഇഞ്ച് 6 ഇഞ്ച് ഉണ്ട്. ഇവനെ നമ്മൾക്കറിയാം ഈ ടാങ്കിൽ ഉണ്ട് എന്നുള്ള കാര്യം. കാരണം ഇന്നലെ വരെ ഫുഡ് ഇട്ട് കൊടുത്തപ്പോൾ ഇങ്ങനെ മുകളിലോട്ട് പൊന്തിക്കുന്നൊക്കെ നമ്മൾ കണ്ടതാണ്. നല്ല ക്യൂട്ടായിട്ടാണ് നീട്ട്. പക്ഷേ മറ്റവൻ്റെ മുള്ളിൻ്റെ കുത്തനെ കണ്ടില്ല, ചോര വന്നു. ഇതിൻ്റെ നിന്ന് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. അപ്പോൾ നമുക്ക് മെല്ലേനെ എടുത്തിട്ട് ഇതിലോട്ട് ഇടാട്ടാ. അപ്പോൾ സത്യം പറഞ്ഞെങ്കിൽ ഒരു ക്യാറ്റ് ഫിഷ് ഫാമിലി ആയിട്ടുണ്ട് ഇവിടെ. ഓക്കെ, ഡാൽമിനേഷൻ ക്യാറ്റ് ഫിഷ്, കഡു, അതുപോലെ തന്നെ കുഞ്ഞേയൊരു ഡാൽമിനേഷൻ ക്യാറ്റ് ഫിഷ് നമ്മുടെ മോഗ്ലി പൂച്ചയുടെ പോലത്തെ. ഇപ്പോൾ അധികം സ്ട്രെസ് ആക്കണ്ട നമുക്ക്. നമ്മുടെ മോഗ്ലി നോക്കിക്കണ്ട് കേട്ടോ. മോഗ്ലി പറ്റുവെച്ചാൽ പിടിച്ചോ. സ്വന്തമായിട്ട് വെള്ളം കുടിക്കാറായത് പൂച്ചക്കുട്ടിയാണ് വെള്ളത്തിൽ മീനെ പിടിക്കുന്നത്. ഇത് കണ്ടിട്ട് നല്ല സൈസുള്ള ഡാൽമിനേഷൻ ക്യാറ്റ് ഫിഷാണ് കേട്ടോ. നമ്മുടെ കാര്യമായിട്ടും സൈസ് ഉണ്ട്. അപ്പോൾ നമുക്ക് മെല്ലാനും വരണൊക്കെ കൊണ്ടുപോയിട്ട് നമ്മുടെ ഈ ഫ്രിഡ്ജ് ബോക്സിലോട്ട് മാറ്റാട്ടാ. ഇതിൽ തൽക്കാലത്തിൽ കല്ലട മാത്രമേ ഉള്ളൂ. അവരുടെ ഒപ്പം ഇരുടിയും പൊക്കോട്ടെ. പിന്നെ എന്തായാലും വെള്ളം കാര്യങ്ങളൊക്കെ പ്രോപ്പറായി കിട്ടിയ വാട്ടറൊക്കെ ചേഞ്ച് ചെയ്ത് നമുക്ക് പറഞ്ഞ് സെറ്റാക്കേണ്ടതാണ് കേട്ടോ. പൊക്കോടാ, പൊക്കോ ഡാൽമു പൊക്കോ ദാമു എന്ന് പേരിട്ടവന്. ജസ്റ്റ് ഇപ്പം എൻ്റെ വായിൽ വന്ന പേരാണ് കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞതാണ്. നമുക്ക് ആലോചിച്ചിട്ട് നല്ല പേരിടാം. ഓക്കെ, ഇപ്പോൾ വരെ നമ്മൾ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ക്യാറ്റ് ഫിഷ് ലോഗായിട്ടുണ്ട്. പിന്നെ നമ്മുടെ കഡു അല്ല നമ്മുടെ കല്ലട, അതായത് കരിപ്പിടിയും കൂടി അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും അവർ സെറ്റായിട്ടുണ്ട്. ഈ ടാങ്കിൽ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ആരൊക്കെ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചോട്ടുവരാമി, മുട്ടുവരാമി, പീക്കോക്ക് ബാസ്, സെനഗൽ. പിന്നെ അതിലൊരു ചെറിയ ഡാൽമിനേഷൻ ക്യാറ്റ് ഫിഷ് കൂടി എടുക്കുന്നുണ്ട്. പക്ഷെ അവനെ പിടിക്കാനായിട്ട് ഒരു രക്ഷയില്ല. കാരണം ഈ വലുതിനെ തന്നെ പിടിക്കാനായിട്ട് ഒരു 100 കോറിൽ കുറേയായിട്ട് വിളിന്നിട്ടാണ് കിട്ടിയത്. എന്നാലും ജസ്റ്റ് ഒരു കോറിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറയാനായിട്ട് പോകാൻ കേട്ടോ. അവിടെ നെറ്റ് വെച്ച് ഞാൻ ഈശ്വര നെറ്റ് ഇതേ. അപ്പം ഇതിൽ മീനുകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിൽ വെറുതെ നമ്മുടെ പായൽ മാത്രമല്ലോ. അപ്പോൾ അത് നമുക്ക് ആർക്കേനെ കൊടുക്കാം. അല്ല പശുവിനാ കൊണ്ട് കൊടുക്കാം. ഇല്ല കിട്ടില്ല, ഉറപ്പാണ്. ഓ കിട്ടി വെറുതെ കോരി തന്നെ കിട്ടി. അതെന്തായാലും പൊളി. കണ്ടില്ലേ, ചുവപ്പ് കളറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേറൊരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അതായത് നമ്മുടെ ഓടിൻ്റെ ടാങ്കിൽ എടുക്കുന്ന ഡാൽമിനേഷൻ ക്യാറ്റ് ഫിഷില്ലേ, അവനായിട്ട് സൈസ് ഉണ്ട്. പക്ഷേ അവരൊക്കെ സെയിം ബാച്ച് ആയിരുന്നു. അപ്പോൾ ഇവന് സൈസ് കയറാനുള്ള കാരണം നമ്മൾ ഈ ടാങ്കിൽ ഇട്ടുകാരുണ്ട് നല്ല രീതിക്ക് പ്രോപ്പറായിട്ട് ഫുഡും കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവൻ സൈസും കാര്യങ്ങൾക്ക് വെച്ചിട്ടുള്ളത്. അവൻ്റെ ഹെഡ് ഉണ്ടല്ലോ, റെഡ് ഹെഡാണ്.
പിന്നെ നമുക്ക് അതിലുകൊണ്ട് ഇടാം. അപ്പോൾ നമ്മുടെ കയ്യിൽ മൊത്തം 3 ഡാൽമൻ ഫിഷ്, പിന്നെ ഒരു കടു, ഒരു കല്ലട, 10 നമുക്ക് ഈ സെർച്ചിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവൻ അതിലോട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അത് നൈസായി. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഗോൾഡ് ഫിഷുകൾക്ക് ചെറിയ രീതിയിൽ പണി കിട്ടി. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മാമൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് വീട്ടിൽ തേപ്പ്, അതായത് പ്ലാസ്റ്ററിങ്, അതായത് ഇതുപോലെ തേക്കാത്ത ചുമരുമയൊക്കെ തേക്കാന്ന് പറയും, പ്ലാസ്റ്ററിങ് എന്ന് പറയും. ആ സംഭവം ചെയ്യുന്ന സമയത്ത് അവിടുത്തെ സിമെൻറ്റിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് നമ്മുടെ ടാങ്കിലോട്ട് വന്ന് വീണിട്ട് നമ്മുടെ ഗോൾഡ് ഫിഷിൽ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഏകദേശം കുറേയൊക്കെ പോയി എന്നാണ് നമ്മുടെ അമ്മ പറഞ്ഞത്. എന്തായാലും വളരെയധികം വിഷമകരമായിട്ടുള്ളൊരു കാര്യമായി. നമ്മൾ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ, 2 ദിവസം നമ്മൾ ആ ഭാഗത്തേക്കൊന്നും പോയിട്ടില്ല. അമ്മാമ്മ അച്ഛനെങ്കിൽ ഷീറ്റും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് മറക്കുകയും ചെയ്തു. അതെന്തായാലും നല്ലൊരു പണിയായി. നമുക്ക് എന്തായാലും അതൊന്ന് പോയി നോക്കണം. എന്തായാലും ഈ വീഡിയോയിൽ നമ്മൾ നോക്കില്ല, കാരണം ഇതൊരു ഹാപ്പി ആയിട്ടുള്ള വീഡിയോ ആയിരുന്നു. ചെറിയൊരു സാഡ്നെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓസ്കാർ ഡെഡായി പോയിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും അത് നമ്മൾ വേറെ വീഡിയോയിൽ നോക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പ്രാവുകളുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ ബൾക്കായിട്ട് വരുന്നതായിരിക്കും. മെല്ലാൻ അതിൻ്റെ മുകളിലുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ നോക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ പ്രാവുകളിനെ സെറ്റ് ചെയ്യാനുള്ള കൂടും കാര്യങ്ങളൊക്കെ നമ്മൾ ലോ കോസ്റ്റിൽ എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. അടുത്ത വീഡിയോ അല്ലെങ്കിൽ ഇനി വരുന്ന വീഡിയോയിലൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നത്തെ വീഡിയോക്ക് ലൈക്ക് ഇടാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടായില്ലെങ്കിലും വീഡിയോനോടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ആയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനായിട്ട് ഒരാൾ മറക്കരുത്. കൂടാതെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം കൂടെ ഒന്ന് പോയി ഫോളോ ചെയ്യാച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് വലിയൊരു ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഓരോ വീഡിയോസൊക്കെ വരുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ അപ്ഡേഷൻസ് കാര്യങ്ങളും ഹിന്ദികളൊക്കെ വരിക നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലായിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിലാണ്. എല്ലാവർക്കും ബൈ.